ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് സാംസങ് ഗാലക്സി ബഡ്സ് പ്രോ 2 ഇതിന് നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്. ഈ വീഡിയോയിൽ കേൾക്കുന്ന എൻറ്റയർ സൗണ്ട് ഈ മൈക്കിൽ നിന്നാണ് വരുന്നത്. ബഡ്സ് പ്രോ 2 മൈക്കിൽ നിന്നാണ് വരുന്നത്. സോ ബേസിക്കലി ഏത് TWS ആണെങ്കിലും ഒരു TWSന്റെ മൈക്കാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് മൈക്ക് യൂസ് ചെയ്യില്ല. ഇപ്പം ചിലപ്പം എവിടെ നിന്നായിരിക്കും, ചിലപ്പം എവിടെ നിന്നായിരിക്കും, വൺ ഓഫ് ദം. സോ ഇപ്പം നമ്മൾ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ നോക്കാം ഇത് ഫോൺ കോൾസിന് വേണ്ടിയിട്ട് എത്ര നല്ലതാണെന്ന് ടെസ്റ്റിൽ നോക്കാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇടാതെ ബൈക്ക് ഓടിക്കരുത്, അത് ഇല്ലീഗൽ ആണ്. ഞാൻ നഗർപേട്ട സിറ്റിയുടെ അടുത്താണ്, ഇപ്പം കുറച്ച് ദൂരെ വിതൗട്ട് ഹെൽമെറ്റ് ഓടിക്കുന്നു ടെസ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്. സോ ബേസിക്കലി ഈ സിനാരിയോയിൽ ഒത്തിരി കാറ്റുണ്ട്, ഒത്തിരി ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ട്. പക്ഷെ മെയിൻ പ്രോബ്ലം ആണ് കാറ്റ്. കാറ്റ് മൈക്കിൽ ഇടിക്കുമ്പം നമ്മളുടെ ഒച്ച അത്ര ക്ലിയർലി കേൾക്കാൻ പറ്റില്ല. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ മൈക്രോഫോണിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല, വീടിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങളുടെ സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷെ വൈസർ ഓപ്പൺ വെച്ചാൽ ഈ സിനാരിയോയില് നിങ്ങൾക്ക് കൂടുതൽ കാറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല, കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര കിട്ടാൻ പോകുന്നില്ല. കാരണം ഹെൽമെറ്റ് തന്നെ ഈ മൈക്കിനെ ക്ലോസ്ഡ് ആക്കിയിരിക്കുകയാണ്. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച വിതൗട്ട് ഹെൽമെറ്റ് സിനാരിയോനെക്കാളും നല്ലപോലെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷെ ഹെൽമെറ്റ് ക്ലോസ് ആക്കി വെച്ചാൽ ഈ സിനാരിയോയില് നിങ്ങൾക്ക് വിൻഡും ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും അത്ര കിട്ടുന്നില്ലായിരിക്കും. പക്ഷെ മെയിൻ പ്രോബ്ലം എവിടെയാണ്, നമ്മളുടെ ഒച്ച തന്നെ ക്ലോസ് ഹെൽമെറ്റിന്റെ അകത്ത് എക്കോ ആവും. ആ എക്കോയുടെ കാരണം നമ്മൾക്ക് കുറച്ചൊക്കെ ഡിസ്റ്റർബൻസ് കിട്ടും. ഹോപ്പ്ഫുള്ളി ആ ഡിസ്റ്റർബൻസ് കൂടുതലല്ല, ആൻഡ് നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ, ഇവിടെ ഒത്തിരി വെള്ളമുണ്ട്, 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഞാൻ സീസൺസ് മോളിന്റെ വെളിയിൽ നിൽക്കുകയാണ്. ഇവിടെ വെള്ളത്തിന്റെ സൗണ്ട് കാരണം എന്റെ ഒച്ച മഫൽ ആവരുത്, അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ വെള്ളത്തിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിന്റെ അടുത്താണെങ്കിൽ, ഞാനിപ്പം സീസൺസ് മോള് മാംനോറ മോളിന്റെ മിഡിലിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഒക്കെ ഉണ്ട്, ഒത്തിരി വണ്ടികളുടെ ഒച്ച ഉണ്ട്, ഹോങ്കിങ്ങിന്റെ ഒച്ച ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു, പിന്നെ ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഒത്തിരി സൗണ്ടിന്റെ അടുത്താണെങ്കിൽ, ഞാനിപ്പം ആർക്കേഡിലാണ്, ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, എല്ലാരും കളിക്കുവാണ്. പിന്നെ ആൾക്കാരുടെ ഒച്ചയുടെ സൗണ്ട്, പിന്നെ ഇവിടെ മെഷീൻസിന്റെ സൗണ്ട്, ഗെയിംസിന്റെ സൗണ്ട്, ഇവിടെ ഒത്തിരി വീഡിയോ ഗെയിംസ് ഒക്കെ ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു, പിന്നെ ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാം എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന്. സോ ബേസിക്കലി ഏത് സിനാരിയോയിൽ ഞാൻ യൂസ് ചെയ്താലും ഞാൻ എന്താ സംസാരിക്കുന്നത് അത് നല്ലപോലെ മനസ്സിലായി. കുറച്ചൊക്കെ ഡിസ്റ്റർബൻസ് ഇവിടെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അത്ര കൂടുതലല്ലായിരുന്നു. ആ ഡിസ്റ്റർബൻസ് ഓവർ പവറിങ് അല്ലായിരുന്നു. എന്റെ സംസാരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്റെ മലയാളം അത്ര നല്ലതല്ല, അത് സാരമില്ല, പക്ഷെ ഞാൻ എന്താ പറയുന്ന വേർഡ്സ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർലി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഇതിന്റെ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഒത്തിരി എക്സ്പെൻസീവ് ഇയർഫോൺസ്, ട്രൂലി വയർലെസ് ഇയർഫോൺസ് വാങ്ങിച്ചിട്ടുണ്ട്. ഈവൻ എയർപോഡ്സ് പ്രോ 2 എൻ്റെ അടുത്തുണ്ട്, എൻ്റെ OnePlusന്റെയും പ്രോ 2 എൻ്റെ അടുത്തുണ്ട്. എല്ലാ നല്ല ഇയർഫോൺസ് ഉണ്ട്. പക്ഷെ എല്ലാത്തില് സൗണ്ട് ക്വാളിറ്റി, മ്യൂസിക്കിന് വേണ്ടി സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്. പക്ഷെ മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി ഒന്നിലും അത്ര നല്ലതൊന്നുമല്ല. ഞാൻ അത് എല്ലാത്തിന്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്റെ ചാനലിലുണ്ട്. ഞാൻ ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം, നിങ്ങൾക്ക് അതും കാണാം. പക്ഷെ
ഇത് ഒരു ഓൾറൗണ്ടർ ആണ്. ഇവിടെ എനിക്ക് മൈക്ക് സൗണ്ട് ക്വാളിറ്റി നല്ല കിട്ടുന്നുണ്ട്. സൗണ്ട് ക്വാളിറ്റി ഒബ്വിയസ്ലി ഇത് നല്ലതാണ്. പിന്നെ ബാറ്ററി ലൈഫ് ഡീസെന്റ് ആണ്. ബാക്കി ഒത്തിരി ഇയർഫോൺസ് ഉണ്ട്, അവരുടെ ബാറ്ററി ലൈഫ് കൂടുതലാണ്. ഇവിടെ ആവറേജ് ബാറ്ററി ലൈഫ് ആണ്. പക്ഷെ സൗണ്ട് ക്വാളിറ്റി ആൻഡ് മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി ഇതിന്റെ എക്സലന്റ് ആണ്. ഇതിന്റെ സൈസ് കൂടുതൽ വലിയതല്ല, നിങ്ങളുടെ ചെവിയിൽ ഈസിലി ഫിറ്റ് ആവും. ചെറിയതാണ്. ഇപ്പം സൗണ്ട് ഇവിടെ നിന്നാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാം ഒത്തിരി കാറ്റൊക്കെ ഉണ്ട് ഇപ്പം ബാക്ക്ഗ്രൗണ്ടിൽ. എന്നാലും നിങ്ങൾക്ക് ഞാൻ എന്താ പറയുന്നത് എല്ലാം നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം സൗണ്ട് ഇവിടെ നിന്നാണ് വരുന്നത്. സോ ഇതാണ് എനിക്ക് ഇതിന്റെ ഇഷ്ടപ്പെട്ടത്. നല്ല ഓൾറൗണ്ടർ ഇയർഫോൺ ആണ്. ഇപ്പം ഇത് 17,000 റുപ്പീസിനാണ്, 17,000 ഞാൻ വാങ്ങിച്ചത്. പക്ഷെ ഓഫേഴ്സ് ഒക്കെ ഇട്ട് ചിലപ്പോ ഒക്കെ ഫോൺ വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂടെ ഓഫറിൽ കുറച്ച് 5,000 ചിലപ്പം കിട്ടും. ചിലപ്പം ഇപ്പം ഏതെങ്കിലും ഫെസ്റ്റിവൽ വരുമ്പം ഫെസ്റ്റിവലിൽ കുറച്ച് ചീപ്പ് കിട്ടും. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ആ ഫെസ്റ്റിവൽ ഓപ്ഷൻ അല്ലെങ്കിൽ ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്ഷെ 17,000 അത്ര എക്സ്പെൻസീവ് അല്ല. ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ സൗണ്ട് ക്വാളിറ്റി ഉള്ള മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി ഉള്ള വേറെ ഇതുവരെ TWS ഇല്ല. ഞാൻ എല്ലാത്തിന്റെ കൂടെ ഈവൻ എയർപോഡ്സ് പ്രോ 2ന്റെ കൂടെ കമ്പയർ ചെയ്താലും അതിന്റെ മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി ഇങ്ങനത്തെ അല്ല. ഇത് ആക്ച്വലി ഒത്തിരി നല്ലതാണ്. അത്രേ ഉള്ളൂ ഈ റിവ്യൂവിന് വേണ്ടിയിട്ട്. സെയിം റിവ്യൂ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എന്റെ അടുത്ത് വേറെ 2 ചാനലുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. എന്നത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.